ആകാശവാണി 101.4 ദേവികുളം സ്പൈസ് FM. സാഹിത്യവേള. സാഹിത്യവേളയിലേക്ക് എല്ലാ ശ്രോതാക്കൾക്കും ഊഷ്മളമായ സ്വാഗതം. പ്രിയ ശ്രോതാക്കളെ, ഇന്ന് സാഹിത്യവേളയിൽ തൊമ്മൻകുത്ത് ജോയി അവതരിപ്പിച്ച കവിതകൾ, ഷീല ഷാജി അവതരിപ്പിച്ച കഥ എന്നിവ കേൾക്കാം. ആദ്യം തൊമ്മൻകുത്ത് ജോയി അവതരിപ്പിച്ച കവിതകൾ. ആദ്യ കവിത കമ്പിളിത്തൊണ്ടി. മുത്തശ്ശിയമ്മയ്ക്ക് വഴിയരികിൽ നിന്നൊരു പഴമായ കൗതുകക്കായ കിട്ടി. ഒരു തുണ്ടുപുരയിടക്കോണിലായി മുത്തശ്ശി തടമെടുത്ത വിത്ത് നട്ടുവച്ചു. മുത്തശ്ശിയമ്മയ്ക്ക് വഴിയരികിൽ നിന്നൊരു പഴമായ കൗതുകക്കായ കിട്ടി. ഒരു തുണ്ടുപുരയിടക്കോണിലായി മുത്തശ്ശി തടമെടുത്ത വിത്ത് നട്ടുവച്ചു. ഒരു വാരമെത്തിയ ദിനമന്ന് പുലരിയിൽ മുളപൊട്ടി വിരിയുന്നു വിത്തുനാമ്പ്. വെണ്ണില കിണ്ണം പകുത്ത പോലുള്ളിലായി പാൽവെണ്ണ പോലൊരു കൊച്ചു കൂമ്പ്. ഒരു വാരമെത്തിയ ദിനമന്ന് പുലരിയിൽ മുളപൊട്ടി വിരിയുന്നു വിത്തുനാമ്പ്. വെണ്ണില കിണ്ണം പകുത്ത പോലുള്ളിലായി പാൽവെണ്ണ പോലൊരു കൊച്ചു കൂമ്പ്. പച്ചില കൊമ്പുകൾ കൊത്തി മുറിച്ചതിൻ ചുറ്റിലും നന്നായി അടുക്കി വച്ചു. വിറകരിഞ്ഞാറിയ ചാരത്തിലിത്തിരി ചവറിൻ്റെ മുകളിലായി വിതറിയിട്ടു. പച്ചില കൊമ്പുകൾ കൊത്തി മുറിച്ചതിൻ ചുറ്റിലും നന്നായി അടുക്കി വച്ചു. വിറകരിഞ്ഞാറിയ ചാരത്തിലിത്തിരി ചവറിൻ്റെ മുകളിലായി വിതറിയിട്ടു. നനയേഴും നന്നായി വളമിട്ടു മണ്ണിട്ടു ചായാതെ താങ്ങിട്ട് ചൂടലിട്ടു. പേക്കണ്ണു തട്ടാതെ കോലവും നാട്ടിട്ട് കമ്പിളിത്തൊണ്ടിന്ന് പേരുമിട്ടു. നനയേഴും നന്നായി വളമിട്ടു മണ്ണിട്ടു ചായാതെ താങ്ങിട്ട് ചൂടലിട്ടു. പേക്കണ്ണു തട്ടാതെ കോലവും നാട്ടിട്ട് കമ്പിളിത്തൊണ്ടിന്ന് പേരുമിട്ടു. നോക്കിയിരിക്കെ വളർന്നു വന്ന മരം ചില്ലകൾ വീശി തഴച്ചു നിന്നു. ആ കൊച്ചു കുടിലിൻ്റെ ചുറ്റും പരത്തുന്നു പച്ചിലത്തുമ്പത്ത് ജൈവഹേതു. നോക്കിയിരിക്കെ വളർന്നു വന്ന മരം ചില്ലകൾ വീശി തഴച്ചു നിന്നു. ആ കൊച്ചു കുടിലിൻ്റെ ചുറ്റും പരത്തുന്നു പച്ചിലത്തുമ്പത്ത് ജൈവഹേതു. ഇല പോലും അറിയാതെ തളിരില കുമ്പിളിൽ ശലഭങ്ങളറ വെച്ച് മുട്ടയിട്ടു. അന്നൊക്കെ ഒരു നുള്ളു പൊടി മണ്ണ് മുത്തശ്ശി ശലഭപ്പുഴുക്കൂട്ടിൽ വാരിയിട്ടു. ഇല പോലും അറിയാതെ തളിരില കുമ്പിളിൽ ശലഭങ്ങളറ വെച്ച് മുട്ടയിട്ടു. അന്നൊക്കെ ഒരു നുള്ളു പൊടി മണ്ണ് മുത്തശ്ശി ശലഭപ്പുഴുക്കൂട്ടിൽ വാരിയിട്ടു. തണലും കുളിർമയും കാറ്റുമാ മുറ്റത്തു കളിയാടി നിന്നൊരു ഗ്രീഷ്മകാലം. പുഷ്പിച്ച കമ്പിളി തൊണ്ടി തൻ ചില്ലകൾ നിറയുന്നു നിറമുള്ള കുലകളാകെ. തണലും കുളിർമയും കാറ്റുമാ മുറ്റത്തു
മുറ്റത്തു കളിയാടി നിന്നൊരു ഗ്രീഷ്മകാലം. പുഷ്പിച്ച കമ്പിളി തൊണ്ടി തൻ ചില്ലകൾ നിറയുന്നു നിറമുള്ള കുലകളാകെ. കായകൾ പാകമായി പഴമായി നിറമാർന്ന കൊമ്പുകൾ കുലകളാൽ ചായ്ഞ്ഞു വന്നു. ചെമ്പഴ കുലകളാ ശാഖ തുഞ്ചങ്ങളിൽ ചേലോടുകൂടി തുടിച്ചു നിന്നു. കായകൾ പാകമായി പഴമായി നിറമാർന്ന കുലകളാൽ കൊമ്പുകൾ ചായ്ഞ്ഞു വന്നു. ചെമ്പഴ കുലകളാ ശാഖ തുഞ്ചങ്ങളിൽ ചേലോടുകൂടി തുടിച്ചു നിന്നു. ഒരു പാവമങ്കയെ പോലെയാ മുത്തശ്ശി കമ്പിളി തൊണ്ടിയുടെ തണലണിഞ്ഞു. കൗതുക കാഴ്ച പോലാമിഴി കോണുകൾ ആനന്ദ ബാഷ്പം നിറച്ചിരുന്നു. ഒരു പാവമങ്കയെ പോലെയാ മുത്തശ്ശി കമ്പിളി തൊണ്ടിയുടെ തണലണിഞ്ഞു. കൗതുക കാഴ്ച പോലാമിഴി കോണുകൾ ആനന്ദ ബാഷ്പം നിറച്ചിരുന്നു. കമ്പിളി ചെമ്പഴ കുലകളാ മുറ്റത്ത് പഴവില്ലൊരായിരം ചാർത്തി നിന്നു. തത്തമ്മ കിളികളോ വാനര കൂട്ടമോ വന്നില്ലൊരിക്കലും പഴമിറുക്കാൻ. കമ്പിളി ചെമ്പഴ കുലകളാ മുറ്റത്ത് പഴവില്ലൊരായിരം ചാർത്തി നിന്നു. തത്തമ്മ കിളികളോ വാനര കൂട്ടമോ വന്നില്ലൊരിക്കലും പഴമിറുക്കാൻ. ഒരു വാണിഭക്കാരനുച്ചയ്ക്കു വന്നിട്ടു മുത്തശ്ശിയമ്മയോടന്നു ചൊല്ലി, പഴമിങ്ങു തരുമെങ്കിൽ ഞാനങ്ങു തരുമല്ലോ 10 പിടി പവനേഴു സ്വർണമാല. ഒരു വാണിഭക്കാരനുച്ചയ്ക്കു വന്നിട്ട് മുത്തശ്ശിയമ്മയോടന്നു ചൊല്ലി, പഴമിങ്ങ് തരുമെങ്കിൽ ഞാനങ്ങു തരുമല്ലോ 10 പിടി പവനേഴു സ്വർണമാല. കമ്പിളി തൊണ്ടിയും മുത്തശ്ശിയമ്മയും ചെമ്പഴക്കാന്തിയിൽ മുങ്ങി നിൽക്കേ, കാഞ്ചന കിരണങ്ങൾ ചൊരിയുന്ന ഹാരമ കൈവെള്ളയിൽ വെച്ച് കരമടച്ചു. കമ്പിളി തൊണ്ടിയും മുത്തശ്ശിയമ്മയും ചെമ്പഴക്കാന്തിയിൽ മുങ്ങി നിൽക്കേ, കാഞ്ചന കിരണങ്ങൾ ചൊരിയുന്ന ഹാരമ കൈവെള്ളയിൽ വെച്ച് കരമടച്ചു. സമ്മതം കാത്തയാൾ മുറ്റത്തു നിൽക്കവേ മുത്തശ്ശിയമ്മ മൊഴിഞ്ഞു മെല്ലെ, പഴമര കൊമ്പൊന്നു മുലയാതെ നല്ല പോൽ പഴമായതെല്ലാം പറിച്ചുകൊള്ളൂ. സമ്മതം കാത്തയാൾ മുറ്റത്തു നിൽക്കവേ മുത്തശ്ശിയമ്മ മൊഴിഞ്ഞു മെല്ലെ, പഴമര കൊമ്പൊന്നു മുലയാതെ നല്ല പോൽ പഴമായതെല്ലാം പറിച്ചുകൊള്ളൂ. കമ്പിളിപ്പൂടകൾ കൊയ്യാത്ത ചെമ്മരി കുഞ്ഞാടുകൾ പോലെ തോന്നുമാറായി, ഒരു കാളവണ്ടിയിൽ നിറയെ പറിച്ചയാൾ കുലകളായി കമ്പിളി ചെമ്പഴങ്ങൾ. കമ്പിളിപ്പൂടകൾ കൊയ്യാത്ത ചെമ്മരി കുഞ്ഞാടുകൾ പോലെ തോന്നുമാറായി, ഒരു കാളവണ്ടിയിൽ നിറയെ പറിച്ചയാൾ കുലകളായി കമ്പിളി ചെമ്പഴങ്ങൾ. കാളയും വണ്ടിയും കച്ചോടക്കാരനും 7 നാൾ വന്നു പഴങ്ങൾ കൊയ്തു. പഴമൊഴിഞ്ഞന്നയാൾ മുത്തശ്ശിയോടായി വീണ്ടും വരാമെന്ന് മൊഴി കൊടുത്തു. കാളയും വണ്ടിയും കച്ചവടക്കാരനും 7 നാൾ വന്ന് പഴങ്ങൾ കൊയ്തു. പഴമൊഴിഞ്ഞന്നയാൾ മുത്തശ്ശിയോടായി വീണ്ടും വരാമെന്നു മൊഴി കൊടുത്തു. യുവത്വ
യുവത്വം കഴിഞ്ഞാലും ഒഴിയാത്ത പ്രസരിപ്പ് മുത്തശ്ശിക്കേകി വസന്തകാലം. ഋതുക്കൾ പറന്നെത്തി ഒരു നല്ല നേരത്തു പുൽക്കുടിൽ നനയാത്ത പൂമേടയായി. യുവത്വം കഴിഞ്ഞാലും ഒഴിയാത്ത പ്രസരിപ്പ് മുത്തശ്ശിക്കേകി വസന്തകാലം. ഋതുക്കൾ പറന്നെത്തി ഒരു നല്ല നേരത്ത് പുൽക്കുടിൽ നനയാത്ത പൂമേടയായി. മുത്തശ്ശിയമ്മയുടെ കമ്പിളി തൊണ്ടികൾ മലയാള മണ്ണിൽ കളം വരച്ചു. ആഗോള വ്യാപാര സമ്പന്ന ശ്രേണിയിൽ കമ്പിളി പഴവും കരുക്കൾ വച്ചു. മുത്തശ്ശിയമ്മയുടെ കമ്പിളി തൊണ്ടികൾ മലയാള മണ്ണിൽ കളം വരച്ചു. ആഗോള വ്യാപാര സമ്പന്ന ശ്രേണിയിൽ കമ്പിളി പഴവും കരുക്കൾ വച്ചു. ഭരണമാറ്റങ്ങളോ മഴയിറക്കങ്ങളോ കൃഷിയിറക്കുന്നതിനു തടസ്സമല്ല. മണ്ണറിഞ്ഞെറിയുന്ന വിത്തിനോളം മണ്ണിൽ മറ്റൊരു വിദ്യയും ശ്രേഷ്ഠമല്ല. ഭരണമാറ്റങ്ങളോ മഴയിറക്കങ്ങളോ കൃഷിയിറക്കുന്നതിനു തടസ്സമല്ല. മണ്ണറിഞ്ഞെറിയുന്ന വിത്തിനോളം മണ്ണിൽ മറ്റൊരു വിദ്യയും ശ്രേഷ്ഠമല്ല. തുടർന്ന് ഉരിയരിക്കുന്ന്. കുന്നിക്കുരുക്കളെ കൂട്ടിവച്ചൊരു കുന്നി കൂടിൻ്റെ ചാരത്തടുപ്പൊരുക്കി. തൂവലിൻ ചെറുചില്ല കൊത്തിപ്പറിച്ചവൾ ഛേദിച്ച ചില്ലകൾ ചേർത്തുവച്ചു. ഉള്ളിൻ്റെ ഉള്ളിൽ വിശപ്പിൻ്റെ അഗ്നിയിൽ നിന്നെടുത്തൊരു കൊള്ളി കുത്തിവെച്ചു. ചിപ്പിക്കലം വെച്ച് തീപ്പൂട്ടി ഉരിയരി പാകത്തിലിട്ടതിൽ വെള്ളമൂറ്റി. തൂവൽ കനൽ കത്തി അരി തിളച്ചന്നേരമാക്കലം എത്തി കുമിഞ്ഞു പൊങ്ങി. മുറിയരി ചോറിൻ്റെ വേവൊന്നു കാട്ടുവാൻ വേവും പറഞ്ഞവൾ താണുപാറി. മല പോലെ ചോറിങ്ങ് പൊങ്ങുന്ന കണ്ടിട്ട് കുന്നിക്കിളിക്കേറെ സന്തോഷമായി. കുന്നുമേലവളങ്ങു പൊങ്ങി പറന്നുപോയി ഒത്തിരി പേരെ ക്ഷണിച്ചിരുത്തി. വെണ്ണ വെള്ളാരൻ്റെ കുന്നുപോൽ ചോറു കണ്ടെല്ലാരും അമ്പരന്നൊന്നു നിന്നു. ഉപ്പനം നൂട്ടിനതൊരു പിടി വാരിയിട്ടുപ്പുപ്പ് ചൊല്ലിയിട്ടടുത്തിരുന്നു. അണ്ണാൻ്റെ പങ്കെടുത്തൊരു വാരു തിന്നവൻ ഉപ്പെന്തിനാണെന്ന് ചോദ്യമായി. ചിൽച്ചിലപ്പിൽ പകൽ കടവാവലും കമ്പിലാടി കിടന്നു കൊണ്ടൊന്നു വാരി. 12 പടയാന ചോറുണ്ട പന്തിയിൽ കാളകൾ 10 മന്നമുണ്ടു. തോളത്ത് ചാലുഴ കോലേന്തി നിലകൊണ്ട പൂഴിക്കിടാങ്ങളും ചോറു തിന്നു. ആ കുന്നിലുരിയരി ചോറുണ്ടു തീർക്കുവാൻ മിന്നാമിനുങ്ങും പറന്നു വന്നു. ചെറുതുള്ളിയാകുന്ന വെള്ളിവെട്ടത്തിൻ്റെ കുന്നുകൾ പൊങ്ങിപ്പറന്ന പോലെ. തിന്നിട്ടു തീരാത്ത പറ്റെടുത്തവ പൊങ്ങി ആകാശമുറ്റത്ത് ചെന്നു നിന്നു. താരക തളികയിൽ ചോറും വിളമ്പിവ ചാദിത്യനെ അവർ കാത്തിരുന്നു. രാത്രികാലങ്ങളിൽ മലമുഴക്ക
പക്ഷി തീത്തുപ്പിയെന്നും പറന്നു പോകും. തീയുണ്ട തുപ്പുന്ന പറവയെ പേടിച്ചു പുൽച്ചാടി പുല്ലിൽ പുതച്ചിരിക്കും. എന്നുമീ ഉരിയരിക്കുന്നിൻ്റെ നെറുകയിൽ ബാലപ്രഭാതനെ കാത്തു നിൽക്കും. ഒരു വാക്കുമാത്രം പറഞ്ഞവൻ നിൽക്കാതെ നേരെ പടിഞ്ഞാട്ടു പോകുമെന്നും. ദിനവും പ്രഭാതൻ്റെ സുപ്രഭാതം കേട്ട് കുന്നിക്കിളി പെണ്ണ് പുഞ്ചിരിക്കും. വാക്കിൻ്റെ കുളിരും പുതച്ച മഴക്കുന്നി കുന്നിൻ്റെ മേലെ പറന്നു പൊങ്ങും. ഒരു വേടൻ ആ കിളിപ്പെണ്ണിൻ്റെ മാറത്ത് കൂരമ്പ് ഞാണിൽ തൊടുത്തു കയറ്റി. മരണത്തിനുത്തരത്താളമഴക്കുന്നീ കണ്ണീര് കൂട്ടി പതിച്ചു നാട്ടി. ഒരു വേടനക്കിളി പെണ്ണിൻ്റെ മാറത്ത് കൂരമ്പ് ഞാണിൽ തൊടുത്തു കയറ്റി. മരണത്തിനുത്തരത്താളമഴക്കുന്നി കണ്ണീരു കൂട്ടി പതിച്ചു നാട്ടി. കൊടിയ താപം കൊണ്ട് വേടവംശത്തിൻ്റെ സർവനാശം വന്ന് ചേരുമെന്ന് വേടൻ്റെ നേർക്കവൾ മരണപ്പിടച്ചിലിൽ ഉഗ്രശാപം നേർന്ന് മൃത്യു പുൽകി. ആ കിളി പെണ്ണിനെ കാണാതെ പകലവൻ എന്നും പ്രഭാതങ്ങൾ തള്ളി നീക്കി. ഒരു നോക്കു കാണുവാൻ നോക്കി ചിരിക്കുവാൻ സുപ്രഭാതം എന്ന വാക്കു ചൊല്ലാൻ. വേടൻ്റെ കുടിലിൻ്റെ മുറ്റത്തു കണ്ടവൻ തൂവൽ വലിച്ചിട്ടരാണങ്ങളെ. കലിപ്പൂണ്ട സൂര്യനന്നായിരം വേനലാൽ അഗ്നിശരങ്ങൾ തൊടുത്തു കുന്നിൽ. അഗ്നിശരത്തിൻ മുന കൊണ്ടു മുറിവേറ്റ കുന്നിൻ പുറം കരിക്കോലമായി. കുന്നിൻ്റെ മേലെയ വേടൻ്റെ കുടിലില്ല, പുല്ലില്ല, പുൽച്ചാടി പോലുമില്ല. തങ്കപ്രഭാതൻ്റെ ഹൃദയത്തിനുള്ളിൽ ഇന്നാ മഴ കുന്നിതൻ പാട്ടു കേൾക്കാം. ഹൃദയം നിറച്ചവൾക്കെന്നും കൊടുക്കുന്ന സുപ്രഭാതം എന്ന നീറ്റുപാട്ട്. സുപ്രഭാതം എന്ന നീറ്റുപാട്ട്. തൊമ്മൻകുത്ത് ജോയ് അവതരിപ്പിച്ച കവിതകൾ കേട്ടല്ലോ. ഇനി ഷീല ഷാജി അവതരിപ്പിച്ച നന്മമരം എന്ന കഥ കേൾക്കാം. ഒരിടത്ത് ഒരു നന്മ മരം ഉണ്ടായിരുന്നു. ചേറിലും ചെളിയിലും കലക്കവെള്ളത്തിലും ശ്വാസം മുട്ടി നിന്നിരുന്ന അവൾ എങ്ങനെയും ശുദ്ധവായു ലഭിക്കുന്ന തെളിനീരൊഴുകുന്ന ഒരു പുഴയോരത്തെത്തുവാൻ അതിയായി ആഗ്രഹിച്ചു. അവൾക്ക് സഹോദരങ്ങളും സുഹൃത്തുക്കളും ഏറെ ഉണ്ടായിരുന്നെങ്കിലും അവരാരും നേർവഴി തേടുന്നവരോ അവൾക്ക് അനുയോജ്യരായവരോ ആയിരുന്നില്ല. അവർ അവിടത്തെ ചീഞ്ഞളിഞ്ഞ ദുർഗന്ധം നുകർന്ന് വെറും ശവന്നാറിപ്പൂക്കളെപ്പോലെ ജീവിക്കാൻ ഇഷ്ടപ്പെട്ടവർ. അവർക്ക് വളർന്ന് വലുതായി മറ്റു ജീവജാലങ്ങൾക്ക് വേണ്ടി നയനമനോഹരവും സുഗന്ധവാഹിയായ പൂക്കൾ വിരിയിക്കാനോ രുചിയൂറും കായ്ഫലം നൽകാനും പക്ഷികൾക്ക് കയറാൻ ധാരാളം ശിഖരങ്ങൾ വീശുവാനും ഒരു തണൽമരം ആകുവാനും ആഗ്രഹമില്ലായിരുന്നു. എന്നാൽ നന്മമരം അങ്ങനെയായിരുന്നില്ല. അവൾ മറ്റുള്ളവർക്കായി പൂക്കുവാനും കായ്ക്കുവാനും തണലേകുവാനും കൊതിച്ചവളായിരുന്നു. ചുറ്റുമുള്ളവരെ തൻ്റെ തണലിൽ ചേർത്ത് നിർത്തി കുളിർമ പകരാൻ ആഗ്രഹിച്ചവൾ, മോഹിച്ചവൾ. അവളുടെ വളർച്ച കൗമാരത്തിലേക്ക് കടക്കവേ അപ്രതീക്ഷിതമായി അതുവഴി വന്ന ഒരു വഴിപോക്കൻ്റെ നേത്രങ്ങളിൽ നന്മമരം ശ്രദ്ധിക്കപ്പെട്ടു. അവളിൽ എന്തെങ്കിലും ഒരു സവിശേഷത അയാൾക്ക് തോന്നിയിരിക്കും. അദ്ദേഹം വളരെ സൂക്ഷ്മതയോടെ നന്മമരത്തെ ചെളിയിൽ നിന്നും പൊക്കിയെടുത്ത്
ഒരു തെളിമയാർന്ന കാട്ടരുവിയുടെ തീരത്ത് എപ്പോഴും ഇളം കാറ്റിൻ്റെ സാന്നിധ്യമുള്ള ഒരിടത്ത് നട്ടു. കൂട്ടിന് മറ്റൊരു വൃക്ഷവും ഉണ്ടായിരുന്നു. ഒരിക്കൽ പൂർണ്ണചന്ദ്രൻ നിലാവ് വാരി വിതറിയ തണുത്ത രാവിൽ നിഴൽക്കോലങ്ങൾ വിടവുകൾ തീർത്ത് കാട്ടരുവി വെള്ളരിഞ്ഞണം പോലെ തിളങ്ങി നിൽക്കവേ നന്മമരവും സുഹൃത് വൃക്ഷവും പരസ്പരം ചില്ലകൾ കോർത്തു. സ്നേഹചുംബനത്തിൻ്റെ ചുടുനിശ്വാസങ്ങൾ കാറ്റിൽ ലയിച്ചു പതഞ്ഞുയർന്നു. ആ ദാമ്പത്യവല്ലരിയുടെ ചില്ലകളിൽ 2 പുതുചെടികൾ നാമ്പിട്ടു. അവർക്കു വേണ്ട വെള്ളവും വളവും നൽകി ധീരരും കരുത്തുറ്റതുമാക്കി വളർത്തി. നന്മമരം എപ്പോഴും പൂക്കൾ വിതറിയും കായ്കൾ പൊഴിച്ചും അവർക്ക് തളർച്ചയുണ്ടാകാതെ പരിപാലിച്ചു. തൻ്റെ നിബിഡമായ ഇടതോർന്ന പച്ചിലകളാൽ അവർക്ക് തണലും ഊർജവും പകർന്നു. അങ്ങനെ തൈച്ചെടികൾ വളർന്ന് കൗമാരവും പിന്നിട്ട് യൗവനത്തിൽ എത്തി. ആ മാതൃവൃക്ഷവും തൈകളും ഒരേ മനസ്സും ഒരേ കാഴ്ചപ്പാടും ഒരേ ആശയവും ഉള്ളവരായിരുന്നു. മറ്റു ചെടികളും വൃക്ഷങ്ങളും അവരെ കണ്ട് അസൂയപ്പെട്ടു. ചുരുക്കം ചിലർ അവരെ അംഗീകരിക്കുകയും അഭിനന്ദിക്കുകയും ചെയ്തു. തൈച്ചെടികളുടെ പിതാവ് ഒന്നിലും കാര്യമായ ഇടപെടലുകളോ താൽപ്പര്യമോ ഇല്ലാതെ സ്വന്തം വ്യക്തിത്വത്തിൽ ശ്രദ്ധയൂന്നി മാറി നിന്നു. തൈമരങ്ങൾക്ക് ഓരോ ഇണകളെ കണ്ടെത്തണം എന്ന് നന്മമരം തീരുമാനിച്ചു. അതിൽ ഒരു തൈമരത്തിനുള്ള ഇണയെ മാതാപിതാക്കൾ ചേർന്ന് കണ്ടെത്തി. നീണ്ട കരിമെഴികളും അവയ്ക്ക് കരിമ്പച്ച ഇലകളുടെ ആവരണവും ആകർഷണീയമായ ശരീരകാന്തിയും വാർമുടിച്ചുരുളുകളുമുള്ള ഒരു കൊച്ചു സുന്ദരിയായിരുന്നവൾ. എന്നാൽ ഇളയ തൈമരം ഒരു പെൺചെടിയുടെ വലയിൽ കുടുങ്ങിയതിനാൽ ഇണയെ കണ്ടെത്തുക എന്ന ജോലി ഒഴിവായി. വശ്യതയുള്ള നേത്രങ്ങളൊഴികെ നാരായ വേരുകളൊന്നുമില്ലാത്ത ഒരു പാഴ്ചെടിയായിരുന്നെങ്കിലും അവളെയും കുടുംബം അംഗീകരിച്ചു. പുതുതായി 2 ചെടികൾ കൂടി തങ്ങളുടെ കൂടാരത്തിലേക്ക് കടന്നു വന്നതോടെ അവിടെ കൂടുതൽ ചില്ലകളുടെ മർമ്മരവും ആനന്ദശീലുകളും നിറഞ്ഞു. ഏറെ താമസിയാതെ നന്മമരത്തിൻ്റെ ചില്ലകൾ ശോഷിക്കുകയും ഇലകൾ ജടുതിയിൽ പഴുത്തു വീഴുകയും ചെയ്തു. ഇളയ ചെടിയുടെ ഇണച്ചെടി പെട്ടെന്ന് കൂടുതൽ കരുത്താർജിച്ച് നന്മമരത്തിൻ്റെ വെള്ളവും വളവും വലിച്ചു കുടിച്ചു. അവൾ ഒരിക്കലും സ്വന്തം ഇലകളാൽ പ്രകാശ സംശ്ലേഷണത്തിന് വഴിയൊരുക്കുകയോ വെള്ളവും വളവും കണ്ടെത്താനായി സ്വന്തം വേരുകളാൽ പ്രയത്നിക്കുകയോ ചെയ്തില്ല. നന്മമരം ദിനംതോറും ശോഷിച്ചു വന്നു. പക്ഷേ ഇളയ തൈമരം ഇതൊന്നും അറിയാതെ അവൻ്റേതായ ജോലികളിൽ വ്യാപൃതനായിരുന്നു. ഒടുവിൽ കാൽച്ചുവട്ടിലെ മണ്ണൊലിച്ച് നിലയുറപ്പിക്കാൻ കഴിയാത്ത സ്ഥിതിവിശേഷമെത്തിയപ്പോൾ നന്മമരം അവിടെ നിന്നും തൻ്റേതായ തൈമരങ്ങളെയും പച്ചമണ്ണിനെയും എല്ലാം ഉപേക്ഷിച്ച് മറ്റൊരിടത്തേക്ക് കണ്ണീരോടെ യാത്രയായി. ഷീല ഷാജി അവതരിപ്പിച്ച കഥ, തൊമ്മൻകുത്ത് ജോയ് അവതരിപ്പിച്ച കവിതകൾ എന്നിവയാണ് സാഹിത്യവേളയിൽ നിങ്ങൾ ഇതുവരെ കേട്ടത്. സാഹിത്യവേള സമാപിക്കുന്നു.